പലരിലും ഉള്ള ഒരു പ്രശ്നമാണ് മാറാത്ത കഫക്കെട്ട്. എന്ത് കഴിച്ചാലും കഫം കാരണം ചുമ കാരണം ചുമച്ച് തൊണ്ടവേദന. ഈ കഫക്കെട്ട് മാറ്റാനും ചുമ മാറാനും വളരെ നല്ല മരുന്നുകൾ സിദ്ധയിൽ അവൈലബിളാണ്. അത് നമ്മൾ തന്നെ പരീക്ഷിച്ച് നോക്കാമെന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ചുക്ക്, കുറച്ച് കുരുമുളക്, കുറച്ച് തിപ്പലി, പിന്നെ ഇരട്ടി മധുരം, താളിസപ്പത്രി എന്നിവ ഒരു 50 ഗ്രാം വീതം എടുത്ത് നന്നായിട്ട് പൊടിച്ച് അതിൻ്റെ 4 ഇരട്ടി പഞ്ചസാര ചേർത്ത് കൂടെ ഈ പൊടി വായിലിട്ട് അലിയിച്ചിറക്കിയാൽ മതി. ഏത് കഫക്കെട്ടും മാറും. കഫക്കെട്ട് മാറിയില്ലെങ്കിൽ ഇത് തേനിൽ കുഴച്ച് കഴിക്കുന്നതിന് പകരം വെറുതെ വായിലിട്ട് അലിയിച്ചിറക്കുക. പിന്നെ കഫക്കെട്ടുള്ളവർ കഴിയുന്നതും തൈര് ഒഴിവാക്കുക, അച്ചാറുകൾ ഒഴിവാക്കുക, എരിവുള്ള ഭക്ഷണങ്ങൾ, അധികം മധുരമുള്ള ഭക്ഷണങ്ങൾ ഇതെല്ലാം ഒന്ന് ഒഴിവാക്കുകയാണെങ്കിൽ ഏത് കഫക്കെട്ടും പെട്ടെന്ന് തന്നെ മാറും. പലരും കഫക്കെട്ടുള്ള കാരണം അതിന് ശരിയായ കാരണം എന്താണെന്ന് അറിയാതെ തന്നെ പല തരത്തിലുള്ള ഫുഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. തണുത്ത വെള്ളം കുടിക്കുന്നുണ്ട്, ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കുന്നുണ്ട്. ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറയുന്നതെല്ലാം പലതും പല കെമിക്കൽസൊക്കെ പ്രിസർവേറ്റീവൊക്കെ ചേർത്ത് പ്രിപ്പയർ ചെയ്യുന്നതാണ്. ഇത് നമ്മളെ തൊണ്ടയിൽ കൂടെ അകത്ത് പോകുമ്പോൾ നമ്മളെ കഫക്കെട്ടും മാറില്ല, തൊണ്ടവേദനയും മാറില്ല. അതുകൊണ്ട് ഇത്തരം ഭക്ഷണങ്ങൾ കഴിയുന്നതും ഒഴിവാക്കിക്കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ ഇരട്ടി മധുരം, താഴ്സപ്പത്രി, ചുക്ക്, കുരുമുളക്, തിർപ്പലി എന്നിവ പൊടിച്ച് 4 ഇരട്ടി പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് പൊടിച്ച് വായിലിട്ട് അലിച്ചിറക്കുക, അല്ലെങ്കിൽ തേനിൽ കുഴച്ച് കഴിക്കുക. ഇത് ചെയ്താൽ മതി, കഫക്കെട്ട് മാറും. ഇനിയും ഒരു കാര്യമുള്ളത്, ഞങ്ങൾക്ക് താളിസാതി വടകം, താളിസാതി ചൂർണം ടാബ്ലറ്റ് എന്നിങ്ങനെ ചില മരുന്നുകളുണ്ട്. ഇത് വളരെ ഫലപ്രദമാണ് കഫക്കെട്ട് മാറാനും ചുമ മാറാനും. പിന്നെ ബാലസഞ്ജീവി എന്നൊരു ഗുളിക ഉണ്ട്. ഞാൻ നേരത്തെ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്. ഈ ബാലസഞ്ജീവി ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ ആക്ഷൻ ഉള്ളതാണ്, പക്ഷേ വളരെ ലളിതമായ മരുന്നാണ്. അതിൻ്റെ പേരിൽ തന്നെ ബാലസഞ്ജീവി, കൊച്ചുങ്ങൾക്ക് കൊടുക്കുന്ന മരുന്നാണ്. ഈ ബാലസഞ്ജീവി ടാബ്ലറ്റ് 2 വീതം 3 നേരം ജീരകവും തുളസി ഇലയും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ 3 നേരം 2 ഗുളിക വീതം കഴിക്കുക. ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന എല്ലാം മാറിക്കൊള്ളും. ഈ തുളസി ഇലയും ജീരകവും കൂടുതലൊന്നും വേണ്ട. ഒരു 1/4 സ്പൂൺ ജീരകം, 10-30 തുളസി ഇല, ഇത് 1 ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് 1/2 ഗ്ലാസ്സാക്കി. കുഞ്ഞു ഗുളികയാണ് ഈ ബാലസഞ്ജീവി എന്ന് പറയുന്ന ഗുളിക. അത് 2 ഗുളിക വായിലിട്ട് ഈ വെള്ളം, ജീരകം തുളസി ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം കുറച്ച് കുടിക്കുക. എന്നിട്ട് ദിവസം 3 നേരം കഴിക്കുക. 1-2 ആഴ്ച കൊണ്ട് തന്നെ കഫക്കെട്ടും ചുമയും എല്ലാം മാറിക്കൊള്ളും. ഇത് നല്ല ഒരു ഔഷധമാണ്. ഇത് നീണ്ടകാലം കഫക്കെട്ട് കാരണം ബുദ്ധിമുട്ടുന്ന ആൾക്കാർ പരീക്ഷിച്ച് നോക്കേണ്ടതാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടമേ ഉള്ളൂ. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരു പ്രിപ്പറേഷനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം അവൈലബിളായിട്ടുള്ള മരുന്നുകൾ കൂടിയാണ്. ഇത് ഉപയോഗിക്കുക. കഫക്കെട്ടിൽ നിന്ന് രക്ഷപ്പെടുക, ചുമയിൽ നിന്ന് രക്ഷപ്പെടുക, തൊണ്ടവേദന, കൊച്ചുങ്ങൾക്ക് കൂടെ തൊണ്ടവേദന, കഫക്കെട്ട്, ജലദോഷം വന്ന് വിട്ടുമാറാത്ത എല്ലാ ജലദോഷവും ഈ ബാലസഞ്ജീവി ഗുളിക കൊണ്ട് മാറ്റാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഈ മരുന്നുകൾ ഉപയോഗിക്കുക, നല്ല സുഖത്തോട് ജീവിക്കുക.